ഹലോ അസ്സലാമലൈക്കും. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ പുതിയ ഹെയർ ഡ്രയറിൻ്റെ അൺബോക്സിങ്ങും റിവ്യൂ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. സൊനാഷി എന്ന കമ്പനിയുടെ ഹെയർ ഡ്രയറാണ് ഞാൻ വാങ്ങിച്ചത്. ഇവിടെ സൗദിയിലുള്ള നൂൺ എന്ന് പറയുന്ന ഓൺലൈൻ ഷോപ്പിംഗ് ആപ്പിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 69 റിയാലാണ്. ഒറിജിനൽ പ്രൈസ് അവർ കാണിക്കുന്നത് 99 റിയാലാണെന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ പവർ എന്ന് പറയുന്നത് 2200 വാട്ടാണ് ഇതിൻ്റെ പവർ വരുന്നത്. പിന്നെ ഇതാണ് ഹെയർ ഡ്രയർ. പിന്നെ ഈ ബോക്സിൽ ഇതിൻ്റെ ഇൻസ്ട്രക്ഷനും ഇൻട്രൊഡക്ഷനും യൂസേജും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബുക്ക് ഉണ്ടായിരുന്നു. ഇതാണ് ഹെയർ ഡ്രയർ. ബ്ലാക്ക് ആൻഡ് റെഡ് ഇൻ കളറാണ്. മെയിനായിട്ട് ഇത് യൂസ് ചെയ്യാൻ 2 സ്വിച്ചാണുള്ളത്. അതിൽ മുകളിലത്തെ സ്വിച്ച് എന്ന് പറഞ്ഞാൽ കോൾഡ് എയറിന് കൺട്രോൾ ചെയ്യാനുള്ളതാണ്. 0, മീഡിയം, മാക്സിമം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്പീഡിനനുസരിച്ച് റെഗുലേറ്റ് ചെയ്യാൻ നമുക്കത്. സെക്കൻഡ് സ്വിച്ച് എന്ന് പറഞ്ഞത് ഹോട്ട് എയറിന് കൺട്രോൾ ചെയ്യാനുള്ളതാണ്. അപ്പം അത് നമ്മുടെ സ്പീഡിനനുസരിച്ച് റെഗുലേറ്റ് ചെയ്യാനായിട്ട് 3 പൊസിഷൻസാണുള്ളത്. പിന്നെ ഈ ക്ലിപ്പ് എന്ന് പറയുന്നത് നമുക്ക് സ്ട്രെയിറ്റൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മെയിനായിട്ട് മെൻസിൻ്റെ കിഡ്സിൻ്റെ ഒക്കെ ഹെയർ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാനുള്ളതാണ്. അങ്ങനത്തെ 2 ഉണ്ടായിരുന്നു. യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. സാറ്റിസ്ഫൈഡ് ആണ് ഞാനിതായിട്ട്. പിന്നെ വെയിറ്റ് ഒന്നും ഇല്ല അധികം, കാണാനും നല്ലൊരു ഭംഗിയുണ്ട്. സോ ഇത്രയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.